ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു തെങ്ങ് മുറിച്ചിട്ട് അടുത്ത സൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു തെങ്ങ് മുറിക്കാനുണ്ട്. നമുക്ക് ഇത്തിരി ഡേഞ്ചറായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് ഉണങ്ങിപ്പോയി. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് അത് നമ്മൾ സേഫ്റ്റി ആയിട്ട് മുറിക്കേണ്ട കാര്യങ്ങൾ നമുക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഓരോ വീഡിയോ കാണാനും ബെല്ലൈക്കൻ കൊടുക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് നമുക്ക് പണിയേണ്ട ഒരു തെങ്ങ്. ഇത് നല്ല ഹൈറ്റാണ് ഈ തെങ്ങിന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ചെള്ളു കുത്തി മണ്ട പോയി. കുറഞ്ഞ ഒരു 100 വർഷമെങ്കിലും പഴക്കം ഉണ്ടെന്നാണ് തോന്നുന്നത്. അതേപോലത്തെ ഹൈറ്റാണ്. അപ്പോൾ നമുക്കിത് സുരക്ഷിതമായിട്ട് പണിയണം. ഇവിടെ മെയിൻ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടി ചീഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്ക് എക്സ്ട്രാ നമ്മളൊരു സെൻട്രലായിട്ടൊരു കെട്ടം കൊടുത്തിട്ടാണ് ഇത് കയറാൻ പറ്റുള്ളൂ. തെങ്ങ് നല്ല പഴക്കമുള്ള തെങ്ങാണ്. പക്ഷേ ഈ സാധനം കടമറിയോ എന്നൊരു ഡൗട്ടുള്ളതുകൊണ്ടാണ് നമ്മളെ കൊണ്ട് മുറിപ്പിക്കുന്നത്. കാര്യം ഇവിടെ അധികം സാധന സാമഗ്രികളാകെ വാഴയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇവിടെ താഴെ ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു 3 ഫേസ് ലൈൻ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു ഫാർമറാണ് ഇവിടുത്തെ ആൾ. കൃഷിയും കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ പക്ഷികളുണ്ട്, കോഴിയുണ്ട്. ഇപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഈ കുട്ടികൾ ഇവിടെ നടക്കുന്നു. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മൾ ഈ തെങ്ങ് ഇവിടെ മുറിക്കുന്നത്. അപ്പോൾ നമ്മളിത് സെൻറ്ററിൽ നമുക്കൊരു കെട്ട് കൊടുത്താലാണ് ഇതൊരു 4-5 പീസായിട്ട് മുറിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ കഴിയില്ല. അപ്പോൾ ഇത് സെൻറ്ററിൽ ഒരു കെട്ടൊക്കെ കൊടുത്ത് നമുക്ക് സുരക്ഷിതമായിട്ട് മുറിച്ചിറക്കണം. ദൈവം അനുവദിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് പണി തുടങ്ങാം. വെട്ടിയിട്ട് വലിച്ചു പറഞ്ഞാൽ കയറെങ്ങോട്ട് വലിക്കുന്നത്. ആ കയറ് നമുക്ക് ഈ കോഴിക്കൊണ്ടല്ലേ അങ്ങോട്ട് വലിച്ചിട്ടാണ് ഈ മോളിൽ, ഈ വാഴയുടെ മോളിൽ കൂടെ ഞാൻ ആ വളവിന്റെ താഴെ അതുപോലെ ആ സാധനം കേറുമ്പോ ആടുന്നുണ്ടെങ്കിൽ താഴെ ഇറങ്ങിപ്പോരെ. ആട്ടം വരും, കാരണം ഇത്രയും വലിയ തെങ്ങായുണ്ട്. അവിടെയൊക്കെ പച്ചയുണ്ടോ? ഇവിടെയൊക്കെ പച്ച. എടാ കാണാനും അത് പോരാ. ഓക്കെ, നമ്മളൊരു കയറ് വലിച്ചു കെട്ടി അവിടം വരെ ഉണക്കായി തുടങ്ങി ഈ തെങ്ങിൻ്റെ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ അപകടമാണ്. അപ്പോൾ അത് കാരണം അതിൻ്റെ അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്ത് പോകുമ്പോൾ ആട്ടത്തിൽ ഈ സാധനം കട പറയാതിരിക്കാനാണ് നമ്മളൊരു കയറിട്ട് വലിച്ചു കെട്ടിയേക്കുന്നത്. ഓക്കെ, നീ ഇപ്പം കെട്ടിയ ഭാഗം വരെ പച്ചയുണ്ടോ? അവിടെ ഇല്ലടാ. എടാ അതെ, ഇവിടം വരെ ഉണക്ക് വന്ന ഉണക്കാൻ ഇതുണ്ടോ ലൈൻ.
ആ ഇവിടെ എന്നാ മുറിക്കും. സർവീസ് ഇവിടെ എവിടെയെങ്കിലും ചുമ്മാ ഒന്ന് അയച്ചു വിടാൻ പറ്റുമോ? അല്ല ഇത് വിറക് കത്തിക്കല്ലേ? ഭയങ്കര അല്ലേ? ആ അത് അറുത്ത് കിട്ടും, അതല്ലാന്ന്. ഒന്നായിട്ടങ്ങനെ അറിയല്ലേ? അയ്യോ ഒന്നായിട്ടാണ്. ചോറെന്ന് പറയുന്നത് ഇല്ല. ചോറെന്ന് പറയുന്നത്
ഇത് അത്രയ്ക്ക് മൂത്ത കാരണം എനിക്ക് തന്ന പാർട്ടിയുടെ ചെറുപ്പത്തി വെച്ചതാ 100 വർഷം. അങ്ങനെ നമ്മൾ ഉണങ്ങിയൊരു തെങ്ങ് സുരക്ഷിതമായിട്ട് മുറിച്ചിറക്കിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയിട്ടൊന്നും കാര്യങ്ങളില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഓക്കെ.